കോഴിക്കോട്ട് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിലെ ഡ്രൈവർക്ക് നേരെ ആക്രമണമുണ്ടായി. കക്കാടംപൊയിൽ സ്വദേശി പ്രകാശനാണ് ആക്രമണം നേരിട്ടത്. വീടിന് മുന്നിൽ ബസ് നിർത്തിയില്ല എന്നാരോപിച്ചായിരുന്നു യാത്രക്കാരൻ്റെ മർദ്ദനം. മാങ്കയം സ്വദേശി അബ്രഹാമിനെതിരെ തിരുവമ്പാടി പോലീസ് കേസെടുത്തു. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് അഭിജിത്ത്, വിശദാംശങ്ങൾ പറയൂ, അപ്ഡേറ്റ് ചെയ്യൂ. എസ് കെ എൻ, ഗുഡ് മോർണിംഗ്. ഡ്രൈവറുടെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വലിയൊരു അപകടത്തിൽ നിന്ന് അന്ന് ഒഴിവായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം. കക്കാടംപൊയിലേക്ക് പോകുന്ന ഒരു ബസ്സാണിത്. ഈ ബസ് മാങ്കയം എന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് ഒരു യാത്രക്കാരൻ ബെല്ലടിച്ചത്. പക്ഷേ ആ ബസ്സിന് ആ പ്രദേശത്ത് സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. അതിനാൽ സ്വാഭാവികമായും ഈ ബസ് മുന്നോട്ടെടുത്തു ഡ്രൈവർ. ഇതിൽ പ്രകോപിതനായ യാത്രക്കാരൻ ഈ ബസ് ഡ്രൈവർക്കടുത്തേക്ക് പാഞ്ഞെടുക്കുകയും അയാളുടെ കഴുത്തിന് പിടിക്കുകയും തലയ്ക്കടിക്കുകയുമായിരുന്നു. പെട്ടെന്ന് ഈ ബസ് ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമാവുകയും സമീപത്തേക്ക് ഓടിച്ചു കയറുകയും ചെയ്തു. പക്ഷേ അയാൾ മനസാന്നിധ്യം വീണ്ടെടുത്ത് ബസ് അരികിലേക്ക് ഒതുക്കി നിർത്തിയതിനാൽ മാത്രം വലിയൊരു അപകടം ഒഴിവാവുകയായിരുന്നു. ബസ്സിൽ നിറയെ യാത്രക്കാരും ഉണ്ടായിരുന്നു. കക്കാടംപൊയിൽ സ്വദേശിയായ പ്രകാശൻ എന്നയാൾക്കാണ് ഈ ഒരു യാത്രക്കാരൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. അദ്ദേഹം മുക്കത്തെ ആശുപത്രിയിൽ ചെന്ന് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു യാത്രക്കാരന് നേരെ നിലവിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എബ്രഹാം എന്നാണ് ഇയാളുടെ പേര്. മാങ്കയം സ്വദേശിയാണ്. Okay, thank you, Abhijit.